അപ്പോൾ ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ ഇച്ചു? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവല്ലേ എന്നാ തോടിക്ക് പോവാ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നത്തെ ബെല്ലൈക്കല്ലേ, ബെല്ലൈക്കൻ അമത്തുക, അകത്തല്ലേ ഒക്കെ അമത്തി വിടുക, ശരിയാക്കുക. ഓക്കെ. അപ്പം 2 കോഴിയുണ്ട്, അത് നമുക്ക് ഇവിടെ ചുട്ടെടുക്കാം. എന്ത് പറയും ഷമീറ? അപ്പം ശരിയാണ്, നടക്കാം അല്ലേ ഇച്ചു? നമുക്ക് 2 കോഴി വെക്കാനുള്ളൊരു സ്ഥലം നമുക്ക് കുഴിച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. ഇതെല്ലാം ഒന്ന് കളയാം. കൊഴുപ്പ് കുറച്ച് വേണം. കഴുകിയാണ്ട് അടിപൊളിയാക്കാണ്ട്. പിന്നെ ഓക്കെ. വര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വര നല്ല വര മസാലയൊക്കെ അങ്ങോട്ട് ഉള്ളിൽ കയറുന്ന രീതിയിൽ നല്ല അങ്ങോട്ട് കയറട്ടെ. നല്ലോണം ആഴത്തിൽ മസാലയൊക്കെ അങ്ങോട്ട് കയറുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ ആദ്യം റെഡിയാക്കിയത് നമ്മുടെ മല്ലിയില, പുതിന, പച്ച കുരുമുളക്, പിന്നെ ജീരകം, ഇതെല്ലാം ചതച്ച ഇതാണ്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുക്കുക. നല്ല വെളിച്ചെണ്ണ മിക്സ് ചെയ്യുക. അങ്ങനെ തേച്ചങ്ങോട്ട് കൊടുക്കുക. അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. എല്ലാവിടെയും അങ്ങോട്ട് തേച്ചങ്ങോട്ട് കൊടുക്കുക. ഫുള്ള് ഫില്ലാവണം. അപ്പോൾ അടുത്ത ചിക്കനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. നല്ല 1.5 വെളിച്ചെണ്ണ എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല എല്ലാം കൂടി അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അടുത്ത ചിക്കൻ്റെ മേലെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം നമുക്ക്. ഉള്ളിക്കൊക്കെ നല്ലോണം അങ്ങോട്ട് കയറട്ടെ. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട് ചിക്കൻ ഇവിടെ വെച്ചിട്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് അടിയിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഓയിലിൻ്റെ അംശം ഇരുന്നോട്ടെ. ഇതെവിടെയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇതെവിടെയൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇല്ലിച്ചു? അപ്പോൾ ആ ഓയിലൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങോട്ട് പിടിക്കും. നമ്മൾ ഫോയിൽ പേപ്പറിൽ പൊതിയുമ്പോഴേ മതി. കുറച്ച് മല്ലിയില അതിൻ്റെ ഉള്ളിൽ, മല്ലിയില, പുതിന, കറിവേപ്പില അങ്ങനെ അങ്ങോട്ട് മടക്കിയാണ്ട് ഇട്ടങ്ങോട്ട് വയ്ക്കാം. മതി. ഇതങ്ങോട്ട് പൊതിഞ്ഞെടുക്കാം. നമുക്കങ്ങോട്ട് പൊതിഞ്ഞങ്ങോട്ട് വാഴയിലാണ്ട് പൊതിയാണ് ഫസ്റ്റ്. അതെടുക്ക് കട്ട്. ഇങ്ങനെയും പറ്റേ. ഇതൊന്നും എടുക്കണ്ട അല്ലേ? അപ്പോൾ ഇതിലും അതേപോലെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അവിടെ അടിയിൽ വെളിച്ചെണ്ണ ഒന്ന് പിടിച്ചോട്ടെ. പിന്നെ
ഇത് അതിലാണ്ട് വെളിച്ചെണ്ണ കുറച്ച് തെളിച്ച് കൊടുക്കുക അല്ലേ? മതി. ഞങ്ങൾ പൊതിനെടുക്കുക ഇവനെ. അതുകൊണ്ട് മല്ലിയില, പുതിന, കറിവേപ്പില ഇതങ്ങോട്ട് ഇരുന്നോട്ടെ അല്ലേ ഹിച്ചു? അങ്ങോട്ട് അവനെ അങ്ങോട്ട് പൊതിനെടുക്കാം. പിന്നെ അവിടെ സെറ്റാക്കാണ്ട് കീറിപ്പോയി കുഴപ്പമില്ല. അങ്ങോട്ട് കീറിയാണ്ട് അപ്പം ഞാൻ അങ്ങോട്ട് ഫോയിൽ പേപ്പറിലങ്ങോട്ട് അവനങ്ങോട്ട് ആദ്യം ഒന്നിനങ്ങോട്ട് പൊതിനങ്ങോട്ട് എടുക്കാം ലിച്ചു. നമ്മുടെ ഒരു ചിക്കൻ റെഡി ആയിട്ട് അപ്പം അടുത്ത കൂടി നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പം രണ്ടും പൊതിഞ്ഞപ്പം റെഡി ആയിട്ടുണ്ട് ഇല്ലച്ചു. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ചുട്ടെടുക്കാം അവനെ അങ്ങോട്ട്. ശരി, അപ്പം നമുക്ക് വിറക് അങ്ങോട്ട് സെറ്റ് ചെയ്ത് അടുപ്പ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. 2 കോഴിക്കുള്ള ചുട്ടങ്ങോട്ട് കനലങ്ങോട്ട് നമുക്ക് റെഡിയാക്കാം. അങ്ങോട്ട് നല്ലോണം കൊണ്ട് കത്തി പിടിക്കട്ടെ. ഒരു തീപ്പന്തം റെഡിയാക്കിയിട്ട് അപ്പോൾ അങ്ങോട്ട് തീ കത്തിച്ചങ്ങോട്ട് നോക്കാം. ഓലയാണ് കിട്ടിയത്. ഓലയും കൊണ്ട് അങ്ങനെ തീ പിടിച്ചങ്ങനെ കനലാവട്ടെ. അങ്ങോട്ട് ആഹാ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് ചെറിയ വിറലിൻ്റെ ഇടയിൽ അങ്ങോട്ട് ഇട്ടുകൊണ്ട് വയ്ക്കുക. ഓരോന്നോരോന്നോരോന്നോരോന്നോട് കത്തിപ്പിടിക്കട്ടെ ഓല. അപ്പോൾ ഒന്നതിൽ ആഡ് ചെയ്യുക. അപ്പോൾ വേറെ ഒന്നും കൂടി അതിൽ അങ്ങോട്ട് ഇടാം. ഓക്കെ, ഞാൻ അവനങ്ങോട്ട് അതിൽ അങ്ങോട്ട് വേകട്ടെ. എന്താക്ക് മതി ഷമീറ. ആണെ ഒന്ന് ഇങ്ങനെ എടുത്തോ. അത് മേലേക്കിട്ടോ. മേലെ അപ്പോൾ എടുക്കല്ലേ? അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട് ലച്ചു. അപ്പോൾ എടുക്കാം അല്ലേ? ചൂട് രണ്ടും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ? കട്ട് ചെയ്തോ. ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്തോ. നീ തന്നെ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ആ എന്താ മണല്ലേ? എന്താണ് ഒരു 1.5 മണിക്കൂർ. നല്ല ചൂടുമുണ്ട്. എന്താ ചൂട് ചട്ടി. പറഞ്ഞു അപ്പോൾ ഓപ്പണാക്കാം. ആഹാ എന്താ ചൂട്. വാഴലിൽ അങ്ങനെ അങ്ങോട്ട് അലിഞ്ഞങ്ങോട്ട് ചേർന്നുണ്ട്. കെട്ടങ്ങോട്ട് കഴിക്കാം. ഏറ്റവും കെട്ടൊരു 1.5 കെട്ടാണ്. ഇതാ സാധനം അപ്പോൾ റെഡിയാണ്. ഇതാ ആ എന്താ മണം അല്ലേ ചു. അപ്പോൾ ഒന്ന് റെഡിയാണ്. അപ്പോൾ അടുത്ത് ഇതിവനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതെ നമുക്ക് ഞങ്ങൾ അങ്ങോട്ട് അവിടേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ അടുത്തത് നമ്മൾ ഗ്രീൻ ചിക്കൻ അല്ലേ? ഗ്രീൻ ചിക്കൻ അങ്ങോട്ട് ഓപ്പൺ ചെയ്യാം. ഉള്ളിക്ക് പോകും തോറും ഭയങ്കര ചൂടാണ്.
ഗ്രീൻ ചിക്കൻ. അങ്ങനെ ഗ്രീൻ ചിക്കനും റെഡി. ഇതാ ഹാ എന്താ മണം അല്ലേ. എൻ്റെ പൊന്നോ ഹാ എന്താ സാധനം അല്ലേ. രണ്ടും കൂടി അങ്ങനെ വെക്കാം. രണ്ടും അങ്ങോട്ട് പൊതിൻ്റെയും ഒന്ന് ഫുൾ മസാലയുടെ വേണം. അപ്പോൾ ഓക്കെ സെറ്റ്. ഫസ്റ്റ് അങ്ങോട്ട് നമുക്ക് ഇതങ്ങോട്ട് ടേസ്റ്റ് ഏത് നമ്മുടെ റെഡ് മസാലയുടെ അല്ലേ. ഫസ്റ്റ് കാലിൽ തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ. ഹോ കാല അപ്പോഴേക്കും ഒടിഞ്ഞു വരും. ഇതാ ഷോ. അപ്പം ഞാൻ എന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാം അല്ലേ ജോ. അങ്ങനെ കണ്ട് പൊറോട്ടയും ഇതുകൊണ്ട് വെച്ചിട്ട് കുറച്ച് മയോണീസും കൊണ്ട് മുക്കിയിട്ട് അടിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, അടിപൊളി പൊളി. ടേസ്റ്റ് നോക്ക്. ഇതാണ് അവസ്ഥ. ഉണ്ടല്ലോ ഷോ എന്താ അത് ചാറങ്ങനെ വരുവാണ്. വെന്ത് വന്നിരിക്കണ അങ്ങനെ. പഴം പൂവമ്പഴം ഇത് നമുക്കൊന്ന് നോക്കാം അല്ലേ. ഇവനും അതേപോലെ നമ്മുടെ പച്ച. എന്താ അല്ലേ അടിപൊളി. ഇത് നമുക്ക് അതേപോലെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പച്ച എന്താ മസാല. ആ പുതിനൻ്റെയും മലയാളിൻ്റെയും പ്രത്യേകമായിട്ട് അറിയേണ്ടതുണ്ട്. ഇത് വേറൊരു ഫ്ലേവർ. എല്ലൊക്കെ നോക്ക്. ഷമീർ റെഡി ആയിട്ട് വന്നിരിക്കുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. എന്താ സാധനം ഷോ. പുക വരും പുക. എന്താ നെയ്യ്, ഒറിജിനൽ നെയ്യ് അല്ലേ. പൊളിഞ്ഞായിട്ട് വരികയാണ് സാധനം. അടിപൊളി. അടിപൊളി. നീ എന്താ കഴിക്കണല്ലേ? അപ്പോൾ അങ്ങനെ ഇടിച്ചു. അടിപൊളിയല്ലേ നമ്മുടെ പരിപാടികളൊക്കെ. എല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും തിന്നിട്ട് കഴിയും തോന്നുന്നില്ല. മറ്റേ ഷെയ്ക്ക് പിള്ളേരുണ്ടാവും. അപ്പോൾ എന്തായാലും പറഞ്ഞോ. അപ്പോൾ ഫസ്റ്റായിട്ട് ചാനൽ തുടങ്ങിയിരിക്കും. പറഞ്ഞോ. ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇനി ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയ സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഇനി എന്താണ് ഇനിയായിട്ട് ഞങ്ങളുടെ അടുത്ത വീഡിയോകളൊക്കെ ഓരോന്ന് വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതൊരു പുതിയൊരു തുടക്കം ആയിക്കോട്ടെ. ഓക്കെ, മതി.